ഇവിടെ നടക്കണ ബ്ലോഗ്. ഇന്നിപ്പോ നമ്മളൊരു റോഡ് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ഡയറക്ഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ വരെ പോകുമെന്ന് അറിയത്തില്ല. അപ്പൊ നമുക്കുള്ള കാഴ്ചകളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണാം. ആലപ്പുഴയിലെ ലൈറ്റ് ഹൗസിൻ്റെ ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് തുറന്നിട്ടില്ല, അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ കയറുന്നില്ല. ടൂറിസ്റ്റുകളുടെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഈ ലൈറ്റ് ഹൗസ്. ഇത് തുറക്കുന്നത് വൈകുന്നേരം 3 മണിക്കാണ്. ബീച്ചിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്നിട്ടുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞു. അപ്പോൾ അത് കാണാനായിട്ട് അങ്ങോട്ടേക്ക് നടക്കുകയാണ്. നല്ല ഉച്ച വെയിലായതുകൊണ്ട് നല്ല വെയിലാണ്. തൊപ്പിയില്ലാതെ പറ്റത്തില്ല. തൊപ്പിയും നമുക്ക് ഗ്ലാസ്സും ഇല്ലാതെ പറ്റത്തില്ല. നല്ല വെയിലാണ്. ഭയങ്കര കാറ്റുണ്ട്. ഇല്ലാത്തൊരു സമയം ആലപ്പുഴ ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വരുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പോളി എത്തിലീൻ ഹോളോ ബ്ലോക്സ് ആണ് ഇവിടെ കാണുന്നത്. കട്ടിയുള്ളതും അകം പൊള്ളയുമായിട്ടുള്ള ബ്ലോക്കുകൾ കൂട്ടിച്ചേർത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം കരയിൽ ഉറപ്പിച്ചിട്ട് മറ്റേ ഭാഗം കടലിലേക്ക് നീണ്ടു കിടക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കടലിലൂടെ നടക്കുന്ന ഒരു ഫീല് കിട്ടുമെന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അല്പം സാഹസികത, അഡ്വെഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ടൂറിസ്റ്റുകൾക്ക് ഇതൊരു നല്ലൊരു എൻജോയ്മെൻറ്റ് തന്നെ ആയിരിക്കും. തിരമാലകളുടെ ഉയർച്ച താഴ്ച അനുസരിച്ച് ഈ പാലവും ഉയരുകയും താഴുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇവിടെയുള്ള ഈ സാഹസികത എന്നുദ്ദേശിച്ചത്. അപ്പോൾ കേരളത്തിൽ എന്തായാലും ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. എന്താ ഇത് ഓപ്പറേഷണലാകാൻ ഇനി കുറേ ദിവസങ്ങൾ കൂടി എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആലപ്പുഴയിലെ ഈ പഴയ കടൽപ്പാലത്തിന് ഏകദേശം 150 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. 18-ാം നൂറ്റാണ്ടിൽ ആലപ്പുഴ ഒരു തിരക്കേറിയ തുറമുഖമായിരുന്നു. അപ്പോൾ ചരക്ക് കരയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനും ബോട്ടിലും ഷിപ്പിലും ഒക്കെ വരുന്ന ചരക്കുകൾ തിരിച്ച് കരയിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഒരു പാലമായിരുന്നു ഇത്.
ഈ കടൽക്കാറ്റും തിരമാലകളുടെ ഇളകി മറിയുന്ന ഈ സ്വരവും സോഫ്റ്റായിട്ടുള്ള ഈ മണലിൽ കൂടെയുള്ള നടത്തവുമെല്ലാം ബീച്ച് ലവേഴ്സിനെ ഉറപ്പായിട്ടും ഇങ്ങോട്ട് വരാൻ വീണ്ടും വീണ്ടും കൊതിപ്പിക്കും. അതിലൊരു ആഡ് ഓൺ ആയിട്ടാണ് ഇപ്പോൾ വരുന്ന ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ബീച്ച് മ്യൂസിയവുമെല്ലാം. ഇവിടുത്തെ പഴയ പാലത്തിനടുത്തായി ഒരു പഴയ പടക്കപ്പൽ വച്ചിട്ടുണ്ട്. നാവികസേനയുടെ ഡീകമ്മീഷൻ ചെയ്ത പടക്കപ്പൽ. ഈ കടപ്പുറത്ത് തയ്യാറാക്കിയ ഒരു പ്ലാറ്റ്ഫോമിലാണ് വച്ചിരിക്കുന്നത്. ആലപ്പുഴ പൈതൃക പദ്ധതിയിൽ തുറമുഖ മ്യൂസിയത്തിൻ്റെ ഭാഗമായാണ് ഈ കപ്പൽ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.